ഇതിനെ മെയിൻ ആയിട്ടുള്ളത് സെക്രട്ടറിയറ്റിലെ സെക്കൻഡ് അനക്സിൽ ഏതാണ്ട് അഞ്ചടി പൊക്കത്തിലുള്ള ക്യാബിനുകളാണ് അതിനകത്തുള്ളത്. ഈ ക്യാബിനകത്ത് എന്ത് സംഭവിച്ചിരുന്നാലും വെളിയിൽ ആരും അറിയില്ല. ഈ ക്യാബിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ ഇവർ കൂട്ടുകാരുമായി ഷെയർ ചെയ്യും. ഈ സെക്സ് റാക്കറ്റിൽ പെട്ട ഇവരുടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഷെയർ ചെയ്തിട്ട് അവർ കാണത്തക്ക രീതിയിൽ ഈ സ്ത്രീയുമായിട്ട് മറ്റേ ക്രമകേളികൾ ഏർപ്പെടും. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡൻ്റ് വാസുവിൻ്റെ മകനായ പ്രവീണിനെ കുറിച്ചാണ് ഞാൻ പരാതി കൊടുത്തത്. പ്രവീൺ അടങ്ങുന്ന ഒരു സെക്സ് റാക്കറ്റ് അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ പരാതി കൊടുത്തത്. നമസ്തെ. ഭരണസ്ഥിരാ കേന്ദ്രമായ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ കുടുംബ ബന്ധങ്ങൾ തകർക്കുന്ന സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നു എന്ന അത്യന്തം ഗുരുതരമായ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നലെ തത്വമയി ന്യൂസ് പുറത്തുവിട്ടത്. കുടുംബ ബന്ധം തകർന്ന അവിടുത്തെ ഒരു വനിതാ ജീവനക്കാരിയുടെ ഭർത്താവാണ് ഇത്തരത്തിൽ വലിയൊരു ആരോപണവുമായി തത്വമയി ന്യൂസിനെ സമീപിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിന്റെ മകളുടെ ഭർത്താവും സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനുമായ പ്രവീൺ ആണ് ഈ റാക്കറ്റിന് നേതൃത്വം നൽകുന്നത് എന്നതായിരുന്നു യുവാവിന്റെ പ്രധാന ആരോപണം. വിവാഹമോചനത്തിന് തയ്യാറായ യുവാവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പ്രവീണിന്റെ ഭാര്യാപിതാവുമായ എൻ വാസു അനുരഞ്ജന ചർച്ചയ്ക്ക് വിളിച്ച് പ്രശ്നം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചിരുന്നു. വിവാഹമോചനത്തിലേക്ക് പോകണമോ എന്നും തന്റെ മരുമകൻ കാരണം ഇനി ഒരു പ്രശ്നവും യുവാവിനും കുടുംബത്തിനും ഉണ്ടാകില്ലെന്നും വാസു പറയുന്നതിന്റെ ദൃശ്യങ്ങളും തെളിവായി. ഇതാ പറ്റില്ല സാറേ, ഒരിക്കലും പറ്റില്ല. എൻ്റെ ലൈഫിന് ഞാൻ വേണ്ട സാറേ. സാറേ ഒരു ഇല്ല, കുട്ടികളെ എനിക്കറിയാം സാറേ. ഇങ്ങനെയാണ് സെക്രട്ടേറിയറ്റിലെ പലവൻ്റെ ജീവനങ്ങൾ ഇപ്പോഴും കിടക്കുന്നത്. രണ്ട് പിള്ളേരെ ഓർത്തിട്ടോ സമൂഹത്തിൻ്റെ വില ഓർത്തിട്ടാണ് ആര് വെളിയിൽ പറയാത്തത്. എനിക്ക് അവർക്ക് വേണ്ടി എനിക്ക് ജീവിച്ചപ്പെട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നാളെ എനിക്ക് എൻ്റെ മക്കൾക്കോ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ സാധിക്കുന്നത്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അവന് കളക്റ്റീവിക്കാൻ കഴിയും. ദേവസ്വം ബോർഡ് പ്രസിഡന്റും പ്രവീണിന്റെ ഭാര്യാപിതാവുമായ എൻ വാസു യുവാവുമായി നടത്തിയ ചർച്ചയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഈ ദൃശ്യത്തിൽ വാസുവിനൊപ്പം മരുമകനെയും കാണാം. ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി. പറ്റില്ല സാറേ, ഒരിക്കലും പറ്റില്ല. എൻ്റെ ലൈഫിന് ഞാൻ വേണ്ട സാറേ. സാറേ ഒരു ഇല്ല, കുട്ടികളെ എനിക്കറിയാം സാറേ. ഇങ്ങനെയാണ് സെക്രട്ടേറിയറ്റിലെ പലവൻ്റെ ജീവനങ്ങൾ ഇപ്പോഴും കിടക്കുന്നത്. രണ്ട് പിള്ളേരെ ഓർത്തിട്ടോ സമൂഹത്തിൻ്റെ വില ഓർത്തിട്ടാണ് ആര് വെളിയിൽ പറയാത്തത്. എനിക്ക് രണ്ട് മക്കളുണ്ട്, എനിക്ക് അവർക്ക് വേണ്ടി ജീവിച്ചേ മതി. അവിടെ എനിക്ക് മരിക്കാൻ പറ്റി, എനിക്ക് അച്ഛനും അവർക്ക് വേണ്ടി എനിക്ക് ജീവിച്ചപ്പെട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നാളെ എനിക്ക് എൻ്റെ മക്കൾക്കോ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ സാധിക്കുന്നത്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അവന് പക്ഷെ പിന്നീട് വാസുവും മരുമകനും കൂട്ടാളികളും ചേർന്ന് തനിക്ക് മാനസിക രോഗമാണെന്നും സംശയ രോഗമാണെന്നും പറഞ്ഞു പരത്തി അധിക്ഷേപിച്ചുവെന്നും യുവാവ് ആരോപിക്കുന്നു. ദേവസ്വം പ്രസിഡന്റായ വാസു ഇപ്പൊ പറയുന്നത്, വാസുവും വാസുവിൻ്റെ മരുമകനും ഇപ്പൊ പറയുന്നത്, ഞാൻ മാനസിക രോഗിയാണ്, ഞാൻ സംശയ രോഗിയാണ്, ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവർ സെക്രട്ടേറിയറ്റിലും നാട്ടുകാരിലും പല സ്ഥലങ്ങളിലും എന്നെക്കുറിച്ച് പറയുന്നത്. അതിനെതിരായിട്ടാണ് ഞാൻ സെക്രട്ടേറിയറ്റ് കൊണ്ട് പരാതി കൊടുത്തത്. എന്നാൽ നാളെ ഇതുവരെ ആ പരാതിയിന്മേൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും
എനിക്ക് അറിയാത്ത അറിഞ്ഞുകൂടാൻ പറ്റാത്ത ആൾക്കാർ എന്നെ അന്വേഷിച്ച് എൻ്റെ വീട്ടിലും നാട്ടിലും വന്ന് എന്നെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഞാൻ എപ്പോൾ വരും, എവിടെ പോകുന്നു, എങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കും എൻ്റെ മക്കൾക്കും ഈ വാസുവിൽ നിന്നും വാസുവിൻ്റെ മരുമകനിൽ നിന്നും അവൻ അടങ്ങുന്ന സെക്സ് റാക്കറ്റിൽ നിന്നും വധഭീഷണിയുണ്ട്. വിവാഹമോചിതനായ ഈ യുവാവിൻ്റെ ജീവൻ ഇപ്പോൾ ഭീഷണിയിലാണ്. മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ ചിലർ കുടുംബ ബന്ധങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലെ തന്നെ ചില വനിതാ ജീവനക്കാരെ ലൈംഗിക അടിമകളാക്കി മാറ്റുന്ന വാർത്ത ഒരുപക്ഷെ ഇന്നലെ ഞെട്ടലോടെയാണ് കേരളം ശ്രവിച്ചത്. തിരുവനന്തപുരം സ്വദേശിയായ പരാതിക്കാരൻ തന്ന കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു വാർത്ത നൽകാൻ തയ്യാറായത്. ഇന്നലെ ഈ വാർത്ത പുറത്തുവിട്ടതിന് ഇരയായ യുവതിയെ കൊണ്ട് തന്നെ ചെറുപ്പക്കാരനെതിരെ പരാതി നൽകാനുള്ള നീക്കങ്ങളും അണിയറയിൽ സജീവമാണ്. എന്നാൽ വാർത്ത പുറത്തുവിട്ട 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതിന്മേൽ ഒരു അന്വേഷണം നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. തെളിവുകൾ പോരാത്തതുകൊണ്ടാണോ അന്വേഷണത്തിന് ഇനിയും തയ്യാറാകാത്തതെങ്കിൽ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനായി കാത്തിരിക്കും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.